എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സാംസങ്ങിൻ്റെ ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ ബോർഡാണ്. നോ പവർ ഇഷ്യൂ ആയിട്ട് വന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ സപ്ലൈ കൊടുക്കാനുള്ള വയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ ജമ്പർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ IPM മൊഡ്യൂളിൽ ഇരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ സപ്ലൈ ഒന്ന് കൊടുത്ത് ഇതിൻ്റെ വോൾട്ടേജ് കാര്യങ്ങളൊക്കെ ചെക്ക് നോക്കാം. ഇത് കൊണ്ടുവന്ന ടെക്നീഷ്യൻ പറഞ്ഞിരിക്കുന്നത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഡിസ്പ്ലേ കാര്യങ്ങളോ ഒന്നുമില്ല, ലൈറ്റ് ഇൻഡിക്കേഷനോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറക്കുമ്പോഴുള്ള ലൈറ്റോ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം നമുക്കിതൊന്ന് കൊടുത്തിട്ട് ഇതിൻ്റെ വോൾട്ടേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു സെക്ഷനാണ് ഇതിൻ്റെ പവർ സപ്ലൈ സെക്ഷൻ. ഇതിനകത്ത് IPM ഇരിക്കുന്നതുകൊണ്ട് 15 വോൾട്ട് വരണം. പിന്നെ നമ്മുടെ ഈ പ്രോസസ്സർ വർക്ക് ചെയ്യാനുള്ള 5 വോൾട്ടിൻ്റെ 5 വോൾട്ട് റെഗുലേറ്റർ IC ഇരിക്കുന്നത് 78M05. അപ്പോൾ ഇതിൽ 15 വോൾട്ടും 5 വോൾട്ടാണ് നമ്മുടെ ഈ ബോർഡ് വർക്ക് ചെയ്യാനുള്ള സപ്ലൈ വരേണ്ടത്. അപ്പോൾ ആദ്യം ഈ രണ്ട് ബോർഡും ഈ രണ്ട് സപ്ലൈ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് അതിന് ഈ ഒരു റെഗുലേറ്റർ ICയിൽ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 2 വോൾട്ടേജും ഉണ്ടെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻപുട്ടിൽ 15 വോൾട്ടും ഔട്ട്പുട്ടിൽ 5 വോൾട്ടും വരണം. അപ്പോൾ 2 സപ്ലൈ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഞാൻ ഇത് വെച്ചിട്ട് ആണ് പവർ കൊടുക്കുകയാണ്. ഞാൻ ആ സീരിയലാണ് കൊടുക്കുന്നത്, ഡയറക്റ്റ് കറണ്ടിലല്ല കൊടുത്തത്. അപ്പോൾ സീരിയൽ കൊടുത്തിട്ട് മൾട്ടിമീറ്റർ വേണമല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു റെഗുലേറ്റർ ICയുടെ 2 കാല് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വോൾട്ടേജ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. അത് ഇതിൻ്റെ സെൻറ്റർ പിന്നിൽ വെച്ചിട്ട് നെഗറ്റീവ് ആണ്, ഗ്രൗണ്ടാണിത്. ഇത് കഴിഞ്ഞിട്ട് ഇത് ഈ ഇൻപുട്ടിലോട്ട് നമ്മൾ പിടിക്കുമ്പോഴത്തേക്കും ഇൻപുട്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് 14.13 വോൾട്ടേജ് ഉണ്ട്. ഓക്കെ, അതായത് നമ്മുടെ 15 വോൾട്ടേജ് ജനറേറ്റ് ആകുന്നുണ്ട്. അത് IPM വർക്ക് ചെയ്യിപ്പിക്കാനുള്ളതാണ്. IPM വർക്ക് ചെയ്യാൻ 15 വോൾട്ടേജ് വേണം. ഇനി അടുത്തത് നമ്മുടെ ഈ ഒരു സെക്ഷനാണ്. ഈ സെക്ഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 5 വോൾട്ട് വേണം. അപ്പോൾ ഇവിടെ 14 വോൾട്ട് വരുന്നുണ്ട്, ഇവിടെ 5 വോൾട്ട് വരുന്നില്ല. അപ്പോൾ ഈ ഒരു നല്ല ഹീറ്റ് ആവുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ കണ്ടിന്യൂറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ബീഫ് മോഡലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബീഫ് മോഡലിട്ടിട്ട് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടിന്യൂറ്റി 13 ohms ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ 5 വോൾട്ടിൻ്റെ ലൈന് ഷോർട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഈ 5 വോൾട്ട് ലൈന് ഇവിടെ ഷോർട്ടാണ്. അപ്പോൾ ഈ 5 വോൾട്ട് ലൈന് എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് നോക്കാം. ഇതാണ് 5 വോൾട്ട്. ഇവിടെ നിന്ന് വന്ന് ഇവിടെ ഒരു ജമ്പർ ഇട്ടിട്ടുണ്ട് J11. നമുക്ക് ഈ ഒരു J11ൻ്റെ ഇത് ഡിസോൾവ് ചെയ്യണം. പിന്നെ പോകുന്നത് നേരെ ഈ 2 കപ്പാസിറ്റർ പോയിട്ട് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ ഒരു ജമ്പർ ഇട്ടിട്ടുണ്ട് J33. ഇതും ഓപ്പൺ ചെയ്ത് നോക്കണം. പിന്നെ ഇവിടെ നിന്ന് നേരെ മ്യൂട്ട് വരുന്നുണ്ട്. പക്ഷേ ആദ്യം നമുക്ക് ഈ ഒരു J33യും J11ഉം ഓപ്പൺ ചെയ്തിട്ട് ഷോർട്ട് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ ഒരു കണക്ഷൻ ഇത് പ്രോസസ്സറിലോട്ട് പോകുന്ന ലൈനാണ്. അപ്പോൾ ഈ ഒരു കണക്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോർട്ട് ചെക്ക് ചെയ്ത് നോക്കാം, എവിടെയാണ് ഷോർട്ട് കാണിക്കുന്നതെന്ന്. അപ്പോൾ ആ ഷോർട്ട് നമ്മുടെ റെഗുലേറ്റർ ഐ സി എന്നുള്ള ഷോർട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, പോളാരിറ്റി തിരിച്ച് വെച്ച് നോക്കാം. അപ്പോൾ ആ ഷോർട്ട് മാറിയിട്ടുണ്ട്. ഇനി ഈ J11 അവിടെ നിന്ന് നോക്കാം ഷോർട്ട് ഉണ്ടോയെന്ന്. ഇപ്പോൾ J11 കാലിലാണ് ഷോർട്ട് വന്നിരിക്കുന്നത്, ഉണ്ടോ? J11 ആണ് ഷോർട്ട്. ഈ ഒരു സർക്യൂട്ടിലാണ് ഷോർട്ട് സർക്യൂട്ട് ഉള്ളത്. ഇത് നേരെ വന്നിട്ട് ഇവിടെ നിന്ന് നമ്മുടെ ഈ മെയിൻ ഐ സിയുടെ 50ാമത്തെ പിന്നിലാണ് ആ ഒരു കണക്ഷൻ പോകുന്നത്. ഈ ഒരു ഐ സി, ഈ പ്രോസസ്സർ ഐ സി ഒന്ന് ഷോർട്ടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനിടയിലുള്ള ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് ഷോർട്ടായിരിക്കും. ഇവിടെ നിന്ന് ഈ ഒരു കണക്ഷനിലാണ് ഇപ്പോൾ ഈ 5 വോൾട്ട് ലൈനിലാണ് ഇപ്പോൾ ഷോർട്ട് കാണിക്കുന്നത്. ഈ 5 വോൾട്ട് ലൈൻ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് J20 എന്നുള്ള ഒരു ജമ്പർ ഉപയോഗിച്ചിട്ട് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് നേരെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കണക്ഷൻ കൂടെ നമുക്കൊന്ന് ഡീസോൾഡർ ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. മെയിൻ ഐ സിയിലായിട്ടാണോ ഷോർട്ടിങ് ഉള്ളത്, അതോ വേറെ വല്ല കമ്പോണൻറ്റും ഷോർട്ടിങ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു സൈഡും കൂടെ നമുക്കൊന്ന് ഡീസോൾഡർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെയും ഈ ഒരു ലെഗും കൂടെ ഡീസോൾഡർ ചെയ്തിട്ടുണ്ട്. ഈ ലെഗ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ആ സൈഡിൽ നിന്ന് നമുക്ക് ഷോർട്ടിങ് ഉണ്ടാകുന്നു ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഗ്രൗണ്ട് വെച്ച് ഇവിടെ ഷോർട്ടിങ് ഇല്ല. ഇത് നേരെ ഇവിടെ വരും. ഇതിലാണ് ഷോർട്ടിങ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് നമ്മുടെ പ്രോസസ്സർ ഐ സി ഷോർട്ടിങ് ആവാനാണ് ഒരു സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. പ്രോസസ്സർ ഐ സി ഷോർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ ഈ ബോർഡ് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി തന്നെ വരും. ഇതിൽ വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കൺഫേം ചെയ്യണം. അപ്പോൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പ്രോസസ്സറിലോട്ട് പോകുന്ന ഇവിടെ നിന്ന് നേരെ ഇവിടെ വന്ന് ഈ പ്രോസസ്സറിലോട്ട് പോകുന്ന ഈ ഒരു ലൈന് നമ്മൾ ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതിനെ കട്ട് ചെയ്തിട്ട് ഈ പ്രോസസ്സർ ഐ സി തന്നെയാണോ കംപ്ലൈൻ്റ് ഇല്ലെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ആ പ്രോസസ്സർ ഐ സിയുടെ അവിടെ നിന്നുള്ള ലൈൻ കട്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ നിന്നുള്ള ആ ഷോർട്ടിങ് മാറി കിട്ടിയതുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ J11
ഈ സൈഡിൽ വന്നു കഴിഞ്ഞാലും ഷോർട്ടിംഗ് ഇല്ല. ഇതുണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ വന്നാലും ഷോർട്ടിംഗ് ഇല്ല. അപ്പോൾ ഷോർട്ടിങ് വരുന്നത് ഇവിടെ നിന്ന് 49, 50 പിന്നിലാണ് ഷോർട്ടിങ്. അതായത് നമ്മുടെ ഈ പ്രോസസ്സർ IC ഷോർട്ടാണ് ഇത്. അപ്പോൾ ഇതൊരു അൺറിപ്പയറബിൾ വീഡിയോ ആണ്. ഈ ബോർഡ് നമുക്ക് റെഡിയാക്കാൻ പറ്റില്ല. കാര്യം ഇതിൻ്റെ പ്രോസസ്സർ IC ആണ്, ഈ ഒരു IC ആണ് ഇതിൽ കംപ്ലൈൻറ്റ്. അപ്പോൾ ഈ ഒരു ബോർഡ് നമുക്ക് റെഡിയാക്കാൻ പറ്റില്ല. ഇത് വാങ്ങിക്കാനോ ഇതിൻ്റെ പ്രോഗ്രാമോ മറ്റു കാര്യങ്ങളോ കിട്ടില്ല. ഇതിന് ഏതെങ്കിലും ഒരു പഴയ സ്ക്രാപ്പ് ബോർഡ് വല്ലതും കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു so much.